ഐബെക്സ് മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ മില്ലിലേക്ക് പൈലറ്റ്സ്മിത്തിൻ്റെ ടെക്നീഷ്യന്മാർ വന്നിട്ടുണ്ട്. എങ്ങനെയാണ് ബെൽറ്റ് മോട്ടറായിട്ട് കണക്ട് ചെയ്യുക, എങ്ങനെയാണ് അരി പിടിപ്പിക്കുക, എങ്ങനെയാണ് അരി വറക്കുക എന്നൊക്കെ ഉള്ളത് കാണിച്ചിരുന്നൊക്കെ വേണ്ടിയിട്ടേ, മെഷീൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയൊക്കെയാണെന്ന് കാണിച്ചിരുന്ന വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എങ്ങനെയാണ് ബെൽറ്റ് മോട്ടറായിട്ട് ഘടിപ്പിക്കുക എന്നുള്ളതാണ് ആ ചേട്ടൻ കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. വളരെ സിമ്പിളാണ് ഈ ബെൽറ്റ് ആ മോട്ടറായിട്ട് ഫിറ്റ് ചെയ്യുന്ന വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ഉരുന്നതിനും. അപ്പോൾ ഇനി കാണാൻ പോകുന്നത് അരി എങ്ങനെയാണ് പൊടിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് ട്രയൽ അടിക്കുന്ന പൊടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. കുറച്ച് പൊടി നമ്മൾ അടിച്ച് കളയാമെന്നാണ് പൊടിച്ച് കളയാമെന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ എങ്ങനെയാണ് അരി പൊടിപ്പിക്കണതെന്ന് നമുക്ക് നോക്കാം. മെഷീൻ ഓണാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ചേട്ടൻ ചെറുതായിട്ട് അരി പൊടിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് ചൊറച്ചിട്ട് അരി പൊടിപ്പിച്ചു തുടങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മൾ മില്ലിൽ ആദ്യമായിട്ടാണ് ഒരു മെഷീൻ പ്രവർത്തിച്ച് പൊടിപ്പിക്കുന്നത്. അപ്പോൾ ആ കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഉദ്ഘാടനത്തിന് മുമ്പുള്ള പൊടിപ്പിക്കലാണ്. അപ്പോൾ ട്രയൽ റണ്ണാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പൊടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കുറച്ച് പൊടി അടിച്ച് കളയണം. അപ്പോൾ അതിൽ ഭാഗത്തുള്ള എന്തെങ്കിലും കുറേ എരുമ്പിൻ അംശങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പുറത്തു പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യണമെന്ന് പറഞ്ഞത്. അപ്പോൾ അരി പൊടിക്കണതിൻ്റെ ട്രയൽ റൺ കഴിഞ്ഞു. ഇനി പൊടി ചെക്ക് ചെയ്യണ രംഗമാണ് അടുത്തത്. അപ്പോൾ എത്രത്തോളം നൈസായിട്ട് പൊടി കിട്ടിയിട്ടുണ്ടെന്ന് നോക്കുന്നത്. അപ്പോൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ വളരെ നൈസായിട്ട് തന്നെ എല്ലാവരും പൊടി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും സാറ്റിസ്ഫൈഡ് ആണ്. പൊടിയുടെ കാര്യത്തിൽ എല്ലാവരും സാറ്റിസ്ഫൈഡ് ആണ്. അത്യാവശ്യം നല്ല പൊടി തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അടുത്തത് എങ്ങനെയാണ് അരിപ്പ മാറ്റുക എന്നുള്ളതാണ് അദ്ദേഹം കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. അരിപ്പ എങ്ങനെയാണ് ഊരുക, എടുക്കുക, വയ്ക്കുക എങ്ങനെയൊക്കെയാണെന്നുള്ളതാണ് കാണിച്ചിരുന്നത്. അതും വളരെ സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. ഞാൻ വിചാരിച്ച മുമ്പൊക്കെ വിചാരിച്ചത് ഭയങ്കര കോംപ്ലിക്കേറ്റഡായിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ വീട്ടിലെല്ലാവർക്കും ടെൻഷൻ ആയിരുന്നു എങ്ങനെയാണ് ഇതൊറ്റയ്ക്ക് ചെയ്യുക എന്നുള്ളതൊക്കെ. അമ്മയ്ക്കും അച്ഛനൊക്കെ ടെൻഷൻ ഉണ്ടായിരുന്നു. മില്ലിൽ അച്ഛനെ അമ്മേനെ നിർത്താമെന്നാണ് ഇതുവരെയുള്ള നമ്മുടെ പ്ലാൻ എന്ന് പറയുന്നത്. അപ്പോൾ അവർക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ അരിപ്പ് മാറ്റിക്കൊണ്ടിരിക്കുന്നത് മല്ലി മുളക് ഒക്കെ പൊടിപ്പിക്കാൻ പറ്റുന്ന അരിപ്പിയാണ് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതേപോലത്തെ രണ്ട് മെഷീനുകളുള്ളത്. അപ്പോൾ ഒരെണ്ണത്തിൽ മാത്രമായിട്ട് നമ്മൾ മഞ്ഞൾ പൊടിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു മെഷീൻ അല്ലെങ്കിൽ അതിൻ്റെ തൊട്ടപ്പുറത്തിരിക്കുന്ന മെഷീനിലാണ് മഞ്ഞൾ പൊടിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. മുളകും മല്ലിയും ഒരു ഒറ്റ മെഷീനിലാണ് പൊടിക്കാനായിട്ട് ഇതുവരെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അടുത്തായിട്ട് നമ്മൾ ട്രയൽ അടിച്ച് നോക്കാൻ പോകുന്നത് മല്ലിയാണ്. മല്ലി പഠിപ്പിക്കണ എങ്ങനെയാണെന്നാണ് ഇനിയിപ്പോൾ അദ്ദേഹം നമുക്ക് ടെക്നീഷ്യൻ നമുക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ അത് നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ നമ്മുടെ മില്ലിലത്തെ ആദ്യത്തെ മല്ലിയാണ് പൊടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഇങ്ങനെ സസൂക്ഷ്മം ഇങ്ങനെ വീശിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് അദ്ദേഹം ചെയ്യുന്നത് എന്നുള്ളത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമുക്ക് പൊടിച്ച് കിട്ടിയ മല്ലി. അത്യാവശ്യം നന്നായിട്ട് തന്നെ പൊടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചെക്ക് ചെയ്ത് നോക്കുകയാണ് മല്ലി എത്രത്തോളം പൊടിഞ്ഞിട്ടുള്ളതെന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണ് എല്ലാവരും കൂടിയിട്ട്. ഇനിയിപ്പോൾ കാണിച്ചിരുന്നത് എങ്ങനെയാണ് അത് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ടെക്നീഷ്യൻ നമുക്ക് കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞു തന്നു എങ്ങനെയാണ് അരിപ്പ് മാറ്റി എങ്ങനെയൊക്കെയാണ് ക്ലീൻ ചെയ്യുക എന്നുള്ളത് കൃത്യമായിട്ട് കാണിച്ചു നമുക്ക്. ഇത് നമ്മുടെ വാട്ടർ ഹോസിൻ്റെ കൺട്രോൾ പാനലാണ്. അതെങ്ങനെയൊക്കെയാണ് സെറ്റ് ചെയ്യാമെന്ന് കാണിച്ചതാണ് ടെക്നീഷ്യൻ. അപ്പോൾ എങ്ങനെയൊക്കെയാണ് അതിൽ അഡ്ജസ്റ്റ് ചെയ്യുക, ഹീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുക, പവർ ഓൺ ആക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ. എത്രത്തോളം ആകുമ്പോഴാണ് അരിയിടുക, പൊടിച്ച അരിയിടുക എന്നൊക്കെയുള്ളതാണ് അദ്ദേഹം കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത് നമുക്ക്.
പിന്നെ ചെക്ക് ചെയ്ത് നോക്കിയത് നമ്മുടെ സ്റ്റീമറിൻ്റെ ഗ്യാസ് കണക്ട് ചെയ്യുക, അത് വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കുകയാണ് അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത്. നമ്മൾ എല്ലാ വീഡിയോയും ഇതിൽ ഉൾക്കൊള്ളിപ്പിക്കാൻ പറ്റിയില്ല, കുറച്ചൊക്കെ വീഡിയോ നമുക്ക് എടുക്കാനും കഴിഞ്ഞില്ല. മെഷീനൊക്കെ പ്രവർത്തിക്കുന്നത് നമ്മൾ തിരക്കിലായി പോയി കുറേയൊക്കെ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക, അല്ലെങ്കിൽ ഞാൻ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഐഡിയ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്കും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. അപ്പോൾ ഇത് ആർക്കും തുടങ്ങാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, എങ്ങനെയൊക്കെയാണെന്നുള്ളത് കൃത്യമായിട്ടൊക്കെ എന്നെ കഴിയുന്ന രീതിയിലൊക്കെ ഞാൻ പറഞ്ഞുതരാം. എത്രത്തോളം കോസ്റ്റൊക്കെ വരുന്നുണ്ട്, എത്ര കോസ്റ്റ് നമ്മുടെ കയ്യിൽ ഉണ്ടാവണം, എങ്ങനെയാണ് ഇത്, ലോൺ കട്ട് കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണെന്ന് എന്നെ കഴിയുന്ന രീതിയിൽ ഞാൻ മാക്സിമം പറഞ്ഞതായിട്ട് ശ്രമിക്കാം. അപ്പോൾ കമൻറ്റ് ചെയ്ത് നോക്കി, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്ത് അതിൽ മെസ്സേജ് അയച്ചാലും മതി. അപ്പോൾ നമ്പർ എന്തായാലും ഇവിടെ ഷെയർ ചെയ്യുന്നില്ല. ഇൻസ്റ്റാഗ്രാം ചോദിക്കുകയാണെങ്കിൽ പേഴ്സണൽ നമ്പർ തരാം. അപ്പോൾ നിങ്ങൾക്ക് വിളിക്കാൻ പറ്റുന്ന വിളിക്കുക, അല്ലെങ്കിൽ മെസ്സേജ് ചോദിക്കാം. മാക്സിമം പറഞ്ഞാൽ ശ്രമിക്കാം, പറഞ്ഞതായിട്ട് ഞാൻ ശ്രമിക്കാം. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. തുടർന്നും ഇതുപോലുള്ള വീഡിയോകൾ പ്രതീക്ഷിക്കാം. മില്ലിയൻ സംബന്ധിച്ച വീഡിയോയും ട്രാവൽ വീഡിയോ അല്ലെങ്കിൽ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിവിടെ കാണാം. അപ്പോൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.